എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു യമഹ FC വേർഷൻ 2 ബാറ്ററി ചേഞ്ച് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കുക. ആ ബെല്ലേക്ക് ഇനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നത്. നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ബാറ്ററി മാറുന്ന പ്രൊസീജിയറിലേക്ക് പോകാം. അപ്പോൾ ബാറ്ററി മാറാനായിട്ട് ഇത്രയും ടൂൾസാണ് ആവശ്യം. ഇതാണ് നമ്മുടെ ബാറ്ററി. ഇതിന് 1350 ഒരു 1400 രൂപയ്ക്കകത്ത് വിലയുണ്ട്. 5 ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് എഫ്സിക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ എന്തായാലും വർക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ കീയിട്ട് ഈ ബാക്ക് സീറ്റിൻ്റെ കട്ട് പീസ് നമ്മൾ അടിച്ചു മാറ്റണം. അതിനുശേഷം ഈ 10ൻ്റെ 2 ബോൾട്ട് അടിക്കണം. അതിനുശേഷം നമ്മുടെ ഈ സൈഡ് കവറിൽ വരുന്ന സ്റ്റാറിൻ്റെ 2 ബോൾട്ട് സ്ക്രൂ ഉണ്ട്. അതിനെ നമുക്ക് റിമൂവ് ചെയ്യാം. ഈ അടിക്കേണ്ട സൈഡ് കവർ എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലെ കവറാണ്. അവിടെയാണ് ബാറ്ററി വരുന്നത്. ഇനി നമുക്ക് ബാറ്ററി അടിച്ചു മാറ്റണം. ബാറ്ററി ബോക്സിനൊക്കെ മുഴുവൻ ശേഷം ഒരു ക്ലിപ്പ് വരുന്നുണ്ട്. ക്ലിപ്പ് കഴിയണം. ഇത്ര വെച്ചാൽ നമുക്ക് ബാറ്ററി കയ്യിലെടുക്കാം. നമുക്ക് വണ്ടി സ്റ്റാർട്ടാക്കി വെക്കാം.